വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഞാൻ വന്നേക്കുക. പിന്നെ ഞാൻ വാൽപ്പാറയ്ക്കാണ് പോകുന്നത്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് എന്തിനാണ് പോകുന്നതെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ലാഗ് അടിക്കാതെ വീഡിയോ കാണാം. ആക്ച്വലി ഞങ്ങൾ എന്തിനാണ് വാൽപ്പാറയ്ക്ക് പോകുന്നത് വെച്ചാൽ ട്രിപ്പൊന്നുമല്ല, ഞങ്ങൾ ഒരു കൊയർ പാടാനാണ്. വാൽപ്പാറയിൽ നമുക്ക് ഒരു മാരേജ് കിട്ടി, മാരേജിന് പാടാനൊരു ചാൻസ് കിട്ടി. അപ്പോൾ നമ്മുടെ അച്ഛനും അതേപോലെ ബാക്കി ഇവരൊക്കെ നമ്മുടെ സിംഗേഴ്സാട്ടോ. അതാ വരണം കേട്ടോ അച്ഛൻ. അപ്പോൾ അച്ഛൻ കണ്ടിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാടാനാണ് പോകുന്നത്. ബാക്കി വിശേഷങ്ങളിന് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഗൈസ് ഇതാട്ടോ ഫേമസ് ആളിയാർ ചെക്ക് പോസ്റ്റ്. ഞാനും കേട്ടിട്ടുള്ളൂ, ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ നമ്മളിനി ഒരു 1 അവർ തോന്നുന്നു വാൽപ്പാറയ്ക്ക്. ഇതാണ് നമ്മുടെ അങ്ങനെ ആളിയാർ ഡാം ഈ സൈഡാണ്. ഇത് ചെക്ക് പോസ്റ്റ്. ജോസുട്ടേട്ടാ ഒരു ഹായ് പറഞ്ഞോ. ഇത് കണ്ടോ, ഒരു സൈഡ് ഫുൾ മല എന്ന് വെച്ചാൽ എന്തോ എനിക്കറിയാത്തൊരു മരമാണ് സാധനം. എന്താ മുള്ളുമല്ല, വേറെ എന്തോ ഒരു ടൈപ്പ്. നോക്കിയേ, ഇപ്പുറത്ത് നല്ല വ്യൂ ആയിട്ട് ഡാം. വാൽപ്പാറ 40 കിലോമീറ്റർ. വാ. അച്ഛാ ഹായ് പറയൂ. ഞങ്ങളിപ്പോൾ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. അട്ടക്കെട്ടി പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ബാക്കിൽ കാണുന്നത് കണ്ടോ, ഇവിടെ ഞങ്ങൾ കയറിയത്. ഞങ്ങളെന്താ കഴിച്ചത്? ഉഴുന്നുവട കഴിച്ചു, ഇഡ്ഡലി കഴിച്ചു. ഉഴുന്നുവട അടിപൊളി, എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റും. നിങ്ങൾ അട്ടക്കെട്ടി വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വന്ന് ഉഴുന്നുവട കഴിക്കണം. ക്രിസ്പി ഉഴുന്നുവട പറഞ്ഞാൽ ക്രിസ്പി സാധനം, നമ്മുടെ പോലത്തെ ബലമൊന്നുമില്ല, അല്ല തൊട്ട പൊടിയും. ഞാൻ വേറൊരു സംഭവം കാണിച്ചു നോക്കിയേ, നമ്മുടെ തലൈവരും മകനും. ഇതാണ് അട്ടക്കെട്ടിയിൽ ഞങ്ങൾ കഴിച്ച ഷോപ്പ്. എന്തായാലും ഉഴുന്നുവട കഴിച്ചിരിക്കണം, സൂപ്പർ സാധനമാണ്. അപ്പം ഞങ്ങൾ വാൽപ്പാറ എത്തി. എൻ്റെ പൊന്നോ, ഞാൻ മടുത്തു പോയി. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ മടുക്കണതും ഇങ്ങനെ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണതും. 40 ഹെയർ പിൻ കയറി മിനിമം ഒരു 5 തവണ ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പള്ളിയിലെത്തി. ഞാൻ പള്ളിയിലെത്തി ആദ്യം ഓടിയത് ഛർദ്ദിക്കാനോ ടോയ്ലറ്റിലിട്ടോ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പള്ളി ഒന്ന് കാണിച്ചു തരാം. പള്ളി കാണുന്നതിന് മുന്നേ ഞാൻ എനിക്കൊരു വ്യൂ കാണിച്ചു തരാവേ. ഇത് നോക്കിയേ, ഇത് പള്ളിയുടെ സൈഡാണ്, ഫുൾ തേയിലത്തോട്ടമാണ്. കാണുന്നുണ്ടോ? കുറച്ച് ദൂരെയാണ്, അന്നേരം കാണുന്നില്ലേ? എന്ത് വ്യൂ ആല്ലേ. എൻ്റെയൊക്കെ പള്ളിയുടെ ചുറ്റും റബ്ബർ തോട്ടം, ഇവിടെ നമുക്ക് ഫുൾ തേയിലത്തോട്ടമാണ്.
ഇതാണ് പള്ളി, വാൽപ്പാറ പള്ളി. ഇതാണ് ഞങ്ങളുടെ അച്ഛൻ മുന്നിരുന്ന പള്ളിയാണേ. 6 വർഷത്തോളം അച്ഛൻ ഇവിടെ ഇരുന്നു. ആ ഒരു അങ്ങനെ പരിചയമുള്ള ഒരാളുടെ കല്യാണത്തിനാണ് ഞങ്ങൾ വന്നേക്കുന്നത്. വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് ഗ്രോട്ടോന്നാണ് പറയുക. ഞങ്ങൾ ഒരു പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയ ഒരു സ്പേസ് ഗ്രോട്ടോ എന്നാണ് പറയുക. നോക്കിയേ, ഇത് രസമല്ലേ? ഇതെന്ത് മരം, ചെടിയാ, എന്തോ ഒരു ക്രീപ്പേഴ്സ് പോലെ എന്തോ അവിടെ സംഭവം. ഇത് ഫുൾ ഇതായിട്ട് മാതാവ്. ഞാൻ വരുന്ന വഴിക്ക് ഫുൾ കിടക്കായിരുന്നുകൊണ്ട് എനിക്ക് വരുന്ന വഴിയൊന്നും എടുക്കാൻ പറ്റില്ല. ഇനി പോകുന്ന വഴി വേണം വാൽപ്പാറ ടൗണൊക്കെ ഒന്ന് എടുക്കാൻ. ഇതാണ് പള്ളി. ഓക്കെ, മലയാളം തെരിയുമാ? എനിക്ക് തമിഴ് തെരിയും, കൊഞ്ച തെരിയും. യൂട്യൂബുക്ക് ഒരു ഹായ് சொல்லு. ഹായ് ഹായ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കല്യാണമൊക്കെ പാടി തീർത്തു. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുഡ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഈ പള്ളിമുറി ഉണ്ട്, എല്ലാ പള്ളികൾക്കും ഒരു മുറി ഉണ്ടല്ലോ, അച്ഛന്മാരൊക്കെ ഇരിക്കണം. മുറിയുടെ മുകളിൽ വരിക, വ്യൂ കാണാൻ. കാണിച്ചില്ല കേട്ടോ. നോക്ക്, ഇതിപ്പം വലയായിപ്പോയി. പക്ഷേ ഇത് കണ്ടോ, കുറേ കുട്ടികൾ കളിക്കണത്. അതെനിക്ക് തോന്നുന്നു സ്കൂളുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ഇപ്പോൾ ഈ വെയിലായിട്ടാട്ടോ ഇത്രയും, അല്ലെങ്കിൽ ഒരു കുറച്ചൊരു മഞ്ഞൊക്കെ ഇട്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ചുറ്റും തേയിലത്തോട്ട. പിന്നെ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അച്ഛൻ നോക്കണതായിരിക്കും. ഞാൻ പൊതുവേ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഓൾമോസ്റ്റ് എല്ലാ അച്ഛന്മാർക്കും ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടുത്തെ അച്ഛനായാലും പോയ അച്ഛന്മാരായാലും ഇവിടെയൊക്കെ ചെടിക്കൊക്കെ പറ്റിയ നല്ല ക്ലൈമറ്റാണ് തോന്നുന്നു. ഇതാ പള്ളിയുടെ ബാക്ക് ഉണ്ട്. സെയിം ഒരു എന്താ പറയുക, പുതപ്പ് വിരിച്ചിരിക്കണ പോലെ ഫുൾ തേയിലത്തോട്ട. ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയൊരാളെ കാണിച്ചു തരാം. ഇതാണ് ഫാദർ റോയ് ഫ്രം ഉടുമ്പൽപേട്ട്. അച്ഛാ അല്ലേ? പിന്നെ ഇവിടെ അപ്പോൾ ഉടുമ്പൽപേട്ട് അല്ലേ അച്ഛാ? സോറി കേസ്, ചെറുതായിട്ട് തെറ്റി. എന്നാലും കുഴപ്പം, അടുത്തില്ല അവിടെ. അച്ഛാ എന്തെങ്കിലുമൊക്കെ പറയണേ പറഞ്ഞോ എന്നെ പറ്റി. എനിക്കും വിശക്കണോ അച്ഛൻ? ഞങ്ങൾക്ക് എല്ലാവർക്കും പാവ അച്ഛൻ, ഫുഡ് കിട്ടാണ്ടിരിക്കട്ടോ. ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല, കുറച്ചൊന്ന് ലാഗായി. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രകൃതിയുടെ ഭംഗി കണ്ട് ഞങ്ങളിങ്ങനെ ഇതാ അടുത്ത അച്ഛൻ പോണ്. അതടുത്ത അച്ഛൻ തോമസ് അച്ഛൻ. ഇത് ഞങ്ങളുടെ കൂട്ടുകാരി റിയ. ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നൈസായിട്ട് പോയി കഴിച്ചിട്ട് വരാം കേട്ടോ. ഒരു 1 hour ഞങ്ങൾ ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അത് ഓഡിറ്റോറിയത്തിൽ നിന്ന് വരണം. അപ്പോൾ ബാക്കി ഫുഡ് കഴിച്ചിട്ട് കാണാം.
അപ്പോൾ ഞങ്ങൾ ഒരു 32ാമത്തെ ഹെയർ പിന്നിലാണ്. ഞങ്ങൾ തിരിച്ചു വരുവാ കേട്ടോ. അപ്പോൾ ഹെയർ പിൻ വന്നപ്പോൾ ഇവിടെ ഒരു കാണിച്ചതാ ഒരു സംഭവമുണ്ട്. ഒരു വ്യൂ പോയിൻ്റ് എടുത്ത് നിന്നു. അതേപോലെ തന്നെ വാൽപ്പാറയുടെ സ്ഥാപകനായ ഒരു സായിപ്പിൻ്റെ സ്റ്റാച്ചു ഒക്കെ വെച്ചൊരു സ്ഥലത്താണ്. ഞങ്ങൾക്ക് കാണിച്ചു തരാം. G.A. Carvel Marsh, the pioneer of this district. ഇതാണ് വെച്ചാൽ വാൽപ്പാറയുടെ സ്ഥാപകൻ. കൈ ചൂണ്ടി നിൽക്കുന്നത് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഭയങ്കര തണുപ്പാണ്. ചെവിയൊക്കെ അടഞ്ഞു പോയി. നമ്മൾ ഓൾട്ടിറ്റ്യൂഡ് മാറുകയല്ലേ. ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ള തണുപ്പാണ്. അതേപോലെ തന്നെ താഴെ കുറേ വെള്ളച്ചാട്ടം ഉണ്ട് തോന്നുന്നു. ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് താഴത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇത് അവിടെ കാണുന്ന കണ്ടോ, അതൊരു ഡാമാണ്. അതേപോലെ ഇതാ കാണുന്നതാണ് ഫേമസ് ഷോളയാർ ഡാം. കാണുന്നുണ്ടോ ആവോ, കുറച്ച് വെള്ളം കാണുന്നില്ലേ അത്. തന്നെ ഇതാ കാണുന്നത്. നല്ല മഴക്കാറുണ്ട്. അതാണ് ക്ലൈമറ്റ് ഒരു ഇത്തിരി മൂടിയായിട്ടിരിക്കണത്. ഇവിടെ നോക്കിയാൽ നമ്മുടെ സായിപ്പ് കണ്ടോ, ഇങ്ങടേക്ക് കൈ ചൂണ്ടി നിൽക്കുന്നതാണത്. അപ്പോൾ വാൽപ്പാറ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വാൽപ്പാറ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ട്രിപ്പ് അല്ലാത്തത് കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളൊന്നും ടൂറിസ്റ്റ് പ്ലേസിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തന്നെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതിലേക്ക് ബൈ.